വാഷിംഗ് മെഷീൻ്റെ മെയിനായിട്ടുള്ള ബോർഡാണ് കേട്ടോ. ഇത് അഴിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ നിറച്ചും കൂറ, അതായത് പാറ്റകൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബോർഡിൽ മാത്രമല്ല, കൂടാതെ ഇതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളും ബോർഡിൻ്റെ ഉള്ളിലും എല്ലായിടത്തും പാറ്റ മുഴുവനായിട്ട് നാശമാക്കിയിട്ടുണ്ട്. കൂടാതെ തുരുമ്പും പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് IFB വാഷിംഗ് മെഷീൻ, അതായത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ, കൂടാതെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്നൊരു IFBൻ്റെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് നമ്മളിന്ന് അഴിച്ച് നോക്കാൻ പോകുന്നത്. ഇതിന് കംപ്ലയിൻറ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ നമ്മൾ ലിക്വിഡൊക്കെ ഒഴിക്കുന്ന ആ ഒരു ഡോറ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു കംപ്ലയിൻറ്റ്. അഴിച്ചപ്പോഴാണ് ഇതേപോലുള്ള ഫാൾട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഫാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറ് ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ലായിരുന്നു. അതിന് കാരണം വന്നത് ലിക്വിഡ് ഒഴിക്കുന്ന ട്രേ അവർ തിരിച്ചാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഇവിടെ ലോക്കായിപ്പോയി. ഒരു കണക്കിന് അത് നന്നായി ലോക്കായത്. അതുകൊണ്ട് നമുക്ക് ഇതിനുള്ളിലുള്ള ഫാൾട്ടും കാര്യങ്ങളൊക്കെ തീർക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഡോറിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ഫാൾട്ട് കാരണം ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഡസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റി. അതായത് കൂടാതെ നമുക്കിതിൻ്റെ മെയിൻ ബോർഡ്, അതായത് മെയിനായിട്ടുള്ള ബോർഡാണ് ഇതിന് നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ ആ ഒരു ബോർഡിലേക്കുള്ള ആ ഒരു റെസ്റ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ട്, മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ വീട്ടിലും വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അവസ്ഥ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, മുകളിൽ തന്നെയാണ് വരുന്നത്. മുകളിൽ ടോപ്പ് ബോർഡ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലുള്ള ഫാൾട്ടും കാര്യങ്ങളൊക്കെ ഒരു ടെക്നീഷ്യനെ കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തമായി അതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയിട്ട് നമുക്കതിൻ്റെ ഫാൾട്ടും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ എത്ര വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചാലും കാര്യമില്ല, ഇതുപോലുള്ള പാറ്റകളൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബോർഡിൻ്റെ ഉള്ളിലൊക്കെ കൂട് കൂട്ടി ലാസ്റ്റ് മൊത്തത്തിൽ വൃത്തികേടാക്കി നാശാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കാരണങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വയ്ക്കണം, അല്ലെങ്കിൽ പിന്നീട് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകുന്നതാണ്. അപ്പോൾ ഈ മെയിനായിട്ടുള്ള ബോർഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ പാറ്റ ഇങ്ങനെ തിന്നു പോയിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിതിലേക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ നമ്മളിവിടുന്ന് ബോർഡ് കറക്റ്റായിട്ട് ഊരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു ചെറിയ ഫ്രണ്ട് പാനൽ ബോർഡും ബാക്ക് സൈഡിലാണ് മെയിനായിട്ട് പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ ഉള്ളത്, കണ്ടില്ലേ? അത് മെയിനായിട്ടുള്ള ടൊറോഡ് കോയിലൊക്കെ കാണാം. അപ്പോൾ ആ സൈഡൊക്കെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ച് കണ്ടില്ലേ, നമ്മുടെ റൊട്ടേഷൻ സ്വിച്ചാണ്, മൈക്രോ സ്വിച്ചാണ്. അതിൻ്റെ ഉള്ളിൽ വരെ പാറ്റ കയറിയിട്ട് മൊത്തം നാശാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ റസ്റ്റ് പിടിച്ച് അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് ദ്രവിച്ച് ഇറങ്ങും. നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഈർപ്പവും ഇതിലുള്ള പാറ്റയൊക്കെ കാഷ്ടിച്ചതൊക്കെ കൂടിയിട്ട് അങ്ങനെ ദ്രവിച്ച് മൊത്തത്തിൽ നാശമായി പോകും കേട്ടോ. അപ്പോൾ നമ്മളിതിലിപ്പോൾ നമ്മൾ സിലിക്കൺ ജെല്ലൊക്കെ ഇട്ടിട്ടാണ് ഒരു ബോർഡ് കോട്ട് ചെയ്തിട്ടുള്ളത്, എന്ന് വെച്ചാൽ വാട്ടറിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ജെല്ലും കാര്യങ്ങളൊക്കെ പാറ്റ ഇവിടെ തിന്നു പോവുകയാണ്. അങ്ങനെ തിന്നു പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മൊത്തത്തിൽ വരുന്നൊരു ഫാൾട്ടായിട്ട് മാറുകയാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ബോർഡിലേക്ക് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ സ്വിച്ചിങ്ങിനായിട്ടുള്ള മോസ്ഫെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ AC ഫിൽറ്റർ, റിലേ കാര്യങ്ങളും മെയിൻ ഫിൽറ്ററിങ് കപ്പാസിറ്റർ കാര്യങ്ങളും അതിൻ്റെ പവർ സപ്ലൈയും കാര്യങ്ങളുണ്ട്. മെയിനുള്ള കണ്ടോ ട്രാൻസ്ഫോമർ കണ്ടില്ല, അതിൻ്റെ സൈഡ് ഭാഗമാണ് അത് കറക്റ്റായിട്ട് അത് കാർന്ന് തിന്നിട്ടുണ്ട്. കണ്ടോ അവിടെയുള്ള കോട്ടിങ് കറക്റ്റായിട്ട് അവിടെ നിന്ന് തിന്നു പോയിട്ടുണ്ട്. അല്പം കൂടി തിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക വെച്ചാൽ ആ ഒരു ട്രാൻസ്ഫോമർ, ആ ഫെറൈറ്റ് കോറിലുള്ള ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആയി പോകും, അതിൻ്റെ പവർ സപ്ലൈ കത്തിപ്പോവും. അങ്ങനെ ലാസ്റ്റ് മൊത്തത്തിൽ ഫാൾട്ടായിട്ട് മാറും. അപ്പോൾ ആ ഒരു ഫാൾട്ടൊക്കെ വരാതിരിക്കാനും നമ്മുടെ വീടുകളിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം പാറ്റകൾ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള എന്തെങ്കിലും ചോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളത് വീട്ടിലുള്ളതിന് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റും. അല്ലെങ്കിൽ ഇത് മാത്രമല്ല, TV കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും പാറ്റ കയറിയിട്ട് നാശാക്കി കളയുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ സ്റ്റാൻഡാണ് കാണുന്നത്, അതായത് എൻ്റെ 4 കാലുകളാണ് കാണുന്നത്. ഇതിൻ്റെ അടിഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, നമുക്കിങ്ങനെ നോക്കിയാൽ ചെറിയ ഹോളുകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് സെല്ലോ ടാപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. അത് ഇൻസുലേഷൻ ടാപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. നമുക്കങ്ങനെ ഹോളിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിലൂടെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് കയറിപ്പോയിട്ട് ഇതിൽ കൂട് കൂട്ടുന്നതും മുട്ടയിട്ട് പെരുകുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ കൂടാതെ കണ്ടില്ലേ, ഡോറിൻ്റെ സൈഡിൽ, അതായത് അതിൻ്റെ മെയിനായിട്ടുള്ള ഡോറാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഉള്ളിലേക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു കട്ടിങ്ങിൻ്റെ ഉള്ളിൽ നിറച്ചും പാറ്റയാണ്. അപ്പോൾ ഈ ഡോറിൻ്റെ ഉള്ളിൽ ആ ബ്ലാക്ക് വരുന്ന ആ ഭാഗം മുഴുവനും പാറ്റ കൂട് കൂട്ടി മുട്ടയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാറ്റകൾ എങ്ങനെ ഇരിക്കുന്നത് നമ്മൾ കാണില്ല, നമ്മളിത് അഴിച്ചു നോക്കിയാലേ കണ്ടില്ലേ, ഈ ഡോറിൻ്റെ ഈ ഒരു ഗ്യാപ്പിലൂടെയാണ് പാറ്റകൾ കയറിയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് സ്പോഞ്ച് പോലെയുള്ള എന്തെങ്കിലും വെച്ചിട്ട് കറക്റ്റായിട്ട് അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ ഇതിനുള്ളിൽ പെരുകുന്നതാണ്. അപ്പോൾ നമ്മളാരും വാഷിംഗ് മെഷീന് തുണി അലക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നീട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, നാശമായി പോകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കില്ല. കണ്ടില്ലേ, ഈ ഒരു സ്പ്രിങ് വരുന്നുണ്ട്. ഇതിൻ്റെ
ഒരു മെയിനായിട്ടുള്ള ഭാഗമാണ്. അതായത് വാട്ടർ പ്രൂഫ് ചെയ്യാനുള്ള ആ ഒരു സ്പ്രിങ്ങാണ്. അത് ഇതിൽ മൊത്തം തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. പാറ്റ കയറിയത് കൊണ്ട് മാത്രമല്ല, ഇതിൽ നമ്മൾ ലിക്വിഡ് ലോഷനൊക്കെ ഒഴിക്കുന്ന സമയത്ത് അവിടെ നിന്ന് വരുന്ന ചെറിയൊരു ലീക്കേജ് കാരണം നമ്മൾ ഈർപ്പമായിട്ട് ഇവിടെ വന്നിട്ട് മൊത്തം ആ സ്പ്രിങ്ങിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയിട്ട് തുരുമ്പായതാണ്. തൽക്കാലം ഞാനത് ജസ്റ്റ് ഒന്നൊരു പെയിൻ്റ് ഉണ്ടായിരുന്നു, പെയിൻ്റ് അടിച്ച ശേഷം ഗ്രീസ് ഇട്ടിട്ട് മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് സൈഡിൽ വരുന്ന ഈ ഭാഗം, അതായത് നമ്മൾ ചെരിച്ചിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ചെരിക്കുമ്പോഴൊക്കെയാണെങ്കിൽ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. അതിൻ്റെ ഡ്രമ്മ് പുറകോട്ടൊന്ന് തട്ടി പൊട്ടിപ്പോകാതൊക്കെ നോക്കണം. വളരെ സ്ലോവിൽ ചെരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഭാഗമൊക്കെ ക്ലീനായിട്ട് അടച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ നല്ലൊരു മെറ്റൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളെങ്കിലും, മെറ്റലിൻ്റെ മുകളിൽ നല്ല പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അപ്പോൾ ഇതിൽ ഇങ്ങനെ ലിക്വിഡ് കാര്യങ്ങൾ, നമ്മുടെ ലോഷനുകളൊക്കെ ഇതിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങാണ്ട് നോക്കണം. ഇതിൻ്റെ ഉൾഭാഗത്തേക്കും സൈഡിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴ്ഭാഗമൊക്കെ കാണുന്നിടത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ തുരുമ്പെടുത്ത് പോകും. ഇപ്പോൾ ഈ കാണുന്ന ഈ ഹോളൊക്കെ നമ്മൾ അടച്ചതാണ്. അപ്പോൾ അവിടെയൊക്കെ ഉള്ളിലൊക്കെ ചെറിയ തുരുമ്പുകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡിൽ എഡ്ജൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ ഏകദേശം 3 വർഷം പഴക്കമുള്ളൊരു വാഷിംഗ് മെഷീൻ ആയിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ആ സൈഡിലൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 4 വർഷം ഓൾറെഡി വാറണ്ടി കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ തുരുമ്പും കാര്യങ്ങൾക്കൊന്നും വാറണ്ടി കമ്പനി തരുന്നില്ല. നമ്മൾ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ബോർഡ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡാമേജ് ആയിപ്പോയാൽ മാത്രമാണ് അവർ മാറ്റി തരുള്ളൂ, മോട്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഈ തുരുമ്പെടുത്തതിനൊന്നും കമ്പനി യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സംഭവം നമ്മൾ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ മാത്രമാണ് കൂടുതൽ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. വാറണ്ടി കഴിഞ്ഞാലും നമുക്കതിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരാതിരിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ ഫോൾട്ടും കാര്യങ്ങളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ടോപ്പിൽ വരുന്ന ആ ഒരു കേസ് വെച്ച് നമ്മൾ അടയ്ക്കാൻ വേണ്ടി എടുത്തപ്പോൾ അതും കുലുങ്ങുന്നുണ്ട്. സംഭവം എന്താ കുലുങ്ങുന്നതെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലും പാറ്റ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നോക്കുമ്പോൾ ഇതിൽ കാണുന്നത് ഒരു ഫൈബറിൻ്റെ ഒരു സ്റ്റാപ്ലെയർ ചെയ്തിട്ടുള്ള കോട്ടിംഗ് ആണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഫൈബറും ഒരു സൈഡിൽ അങ്ങനെ ഷീറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല സുഖമാണ് പാറ്റയ്ക്ക് കയറി ഇരിക്കാൻ. അപ്പോൾ ഈ ഒരു ഹോളിലുള്ള പാറ്റേനൊക്കെ പിടിച്ച് കളഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ ഈ മുകളിൽ വരുന്ന ടോപ്പ് ബോർഡിൽ വരുന്ന പാറ്റേൻ്റെ കൂടും കളഞ്ഞു. അതായത് ഇപ്പോൾ ടോപ്പിലുള്ള ഡോറ് എല്ലായിടത്തും പാറ്റ നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഷിംഗ് മെഷീൻ അങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ആയി പോകുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയി പോവുക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഫാൾട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെയുള്ള പൗഡർ കിട്ടും. ഇത് IFBൻ്റെ പൗഡറാണ്. നമ്മളിതിൻ്റെ ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ട്യൂബ് ക്ലീൻ ചെയ്യണം. കൂടാതെ ഈ റബ്ബറിൻ്റെ വാഷറും കാര്യങ്ങളൊക്കെ തുടച്ച് ഓരോ അലക്കലും നമ്മൾ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കണം. നമ്മൾ നേരെ പവർ ഓൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഓപ്ഷനിൽ നമ്മൾ തിരിക്കുക. ട്യൂബ് ക്ലീനിങ് സ്പിൻ എന്നുള്ളൊരു മോഡലുണ്ട്. അതിലേക്ക് കൊണ്ട് സെലക്ട് ചെയ്ത് വെച്ച ശേഷം ടെമ്പ് സ്വിച്ച് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ടെമ്പ് സ്വിച്ച് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ട്യൂബ് ക്ലീൻ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ ഓണായി വരും. ഇത് ഏകദേശം 2 മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ്സൊക്കെ നല്ല ഹീറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയൊക്കെ പൊള്ളാണ്ട് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കൂടെ നമ്മൾ പ്ലേ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഓക്കെ ആവുന്നതാണ്. നേരെ സ്റ്റാർട്ട് ചെയ്തോളും. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ തുണിയൊക്കെ ഇതിലേക്ക് നേരെ ഇട്ട് അലക്കുന്നതിന് മുമ്പ് ഇതിനുള്ള അഴുക്കൊക്കെ കറക്റ്റ് പോയിട്ടുണ്ടെങ്കിലും ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ കുറച്ചും കൂടി ലോഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് കഴുകി നമ്മൾ സാധാരണ തുണി അലക്കുന്ന പോലെ കഴുകിയ ശേഷം പിന്നീട് തുണിയിട്ട് നമുക്ക് അലക്കി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പൗഡർ വരുന്നത്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഒറിജിനൽ തന്നെ നോക്കി മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇതേപോലെ ഇത് വാഷ് ചെയ്ത് കറക്റ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാഷിംഗ് മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആവാണ്ട് കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പറ്റും.